നമസ്കാരം. ഇന്ന് മാർച്ച് 20 ലോക സന്തോഷദിനം. രാവും പകലും പോലെ സന്തോഷവും സങ്കടവും ഇടകലർന്നതാണ് നമ്മൾ ഓരോരുത്തരുടെയും ജീവിതം. ഇന്ന് ഈ ലോക സന്തോഷദിനത്തിൻ്റെ സന്ദേശം തന്നെ ഏത് പ്രതിസന്ധിയെയും ഒരു പുഞ്ചിരി കൊണ്ട് സന്തോഷത്തോടെ നേരിടുക എന്നതാണ്. എന്നാൽ ഓരോ വ്യക്തികൾക്കും അവരുടെ സന്തോഷം എന്ന് പറയുന്നത് വ്യത്യസ്തമായിരിക്കും. സന്തോഷം എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് നമുക്കൊന്ന് ചോദിച്ചറിയാം. പിന്നെ ഫുഡാണ് എനിക്കിഷ്ടമുള്ള സാധനം, ഫുഡ് കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. അല്ലാതെ സമാധാനത്തോടു കൂടി മനുഷ്യൻ ജീവിക്കുന്നൊരവസ്ഥ, സാമ്പത്തിക സുരക്ഷിതത്വവും അതുപോലെ തന്നെ വീടും എല്ലാ ആവശ്യങ്ങളും മനുഷ്യൻ്റെ അത് നിലനിൽക്കുന്ന അവസ്ഥയാണ് സന്തോഷം എന്ന് പറയുന്നത്. മേക്ക് സംവൺ ഹാപ്പി, ബാക്കിയുള്ളവരുടെ മുഖത്ത് സന്തോഷം കാണുന്നതാണ് എൻ്റെ സന്തോഷം. നമ്മൾ മുൻകൂട്ടി പിന്നെ കണക്ക് കൂട്ടി നമുക്ക് ഒരു കാര്യം നമുക്ക് വരുന്നു വന്നു ചേരും എന്നുള്ളൊരു കണക്ക് കൂട്ടലിൽ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ സന്തോഷമായിക്കോളും. അത് സന്തോഷമാണെങ്കിലും അതിൻ്റെ ഒരു തോത് അത്രത്തോളം ഉണ്ടാവണമെന്നില്ല. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് നമുക്ക് വരുന്ന ഭാഗ്യങ്ങൾ, സൗഭാഗ്യങ്ങൾ, അപ്രതീക്ഷിതമായി വരുന്ന നമുക്ക് ഓപ്പർച്യൂണിറ്റീസ്, അതൊക്കെയാണ് യഥാർത്ഥത്തിൽ സന്തോഷം എന്ന് എനിക്ക് തോന്നുന്നത്. നമുക്ക് കിട്ടുന്ന ചെറിയ ചെറിയ സംതൃപ്തികൾ, ആ ചെറിയ സംതൃപ്തികളുടെ ഒരു സമാഹാരമാണ് ജീവിതത്തിൻ്റെ ആത്യന്തിക സന്തോഷം എന്ന് പറയുന്നത്. അത് ഞാൻ അങ്ങനെ കാണുന്നത്. വലിയ കാര്യങ്ങൾക്ക് വേണ്ടി നോക്കണ്ട. ചെറിയ ഇപ്പോൾ ഞങ്ങളിപ്പോൾ നല്ലൊരു ചായ കുടിച്ചു, നല്ലൊരു സുഖിയൻ തിന്നു, ആ ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്താൻ സാധിച്ചാൽ ജീവിതം ഹാപ്പിയായി തീരും. ജീവിതത്തിൽ സമാധാനമാണ് സന്തോഷം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നമുക്ക് സമാധാനം ഉണ്ടെങ്കിൽ അവിടെ സന്തോഷം ഉണ്ടാകും. അപ്പോൾ സമാധാനത്തിന് വേണ്ടിയുള്ള കുടുംബത്തിലായാലും സമൂഹത്തിലായാലും ലോകത്തായാലും സമാധാനം, അതായിരിക്കും സന്തോഷം എന്നാണ്. ചെറിയൊരു കാര്യം ചെയ്തു ഞാൻ കാരണം വേറൊരാളുടെ കണ്ണിലൊരു സന്തോഷം നമുക്ക് കാണാൻ പറ്റുമെങ്കിൽ ഇതായിരിക്കും നമുക്ക് ഏറ്റവും വലിയൊരു സന്തോഷം. ഇപ്പോൾ ഒരു ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തു, നമ്മൾ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കും മുമ്പിൽ നിൽക്കുന്ന ആളും മനസ്സറിഞ്ഞിരിക്കുന്നത് കഴിക്കുന്നത്, വയറെന്നറിയും മനസ്സെന്നറിയും. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം വരും, നമ്മുടെ മനസ്സറിയും, അതാണ് സന്തോഷം. താങ്ക് യു. ടൈം സ്പെൻഡ് ചെയ്യുന്നതാണ് കൂട്ടുകാരുടെ എന്നല്ല, നമ്മളോട് സ്നേഹം ഒരു അഫക്ഷനൊക്കെ കാണിക്കുന്ന ആരുടെ കൂടെയും ടൈം സ്പെൻഡ് ചെയ്യാൻ ഇഷ്ടമാണ്. ഫ്രണ്ട് സർക്കിളൊക്കെ വലുതാക്കാൻ ഭയങ്കര താല്പര്യമുള്ള ഒരാളാണ്. ഇവിടെ വന്നപ്പോൾ നമുക്ക് ഇഷ്ടംപോലെ ഫ്രണ്ട്സിനെ കിട്ടി, അപ്പോൾ ഈ ഒരു ടൈമും ഈ ഒരു വൈബൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നു. ആൻഡ് ദാറ്റ്സ് ഓൾ. ഇതന്നെ ഇവിടെ തന്നെ ഇങ്ങനെ ഫ്രീ ആയിട്ട് നടക്കുക, നമ്മൾ കറങ്ങി നടക്കുക, പിന്നെ ജോബ് കാര്യങ്ങൾ അതിൻ്റെ കൂടെ കഴിയുമ്പോൾ നമുക്കൊരു ഫ്രീനെസ്, ഫ്രീ ടൈം എൻജോയ് ചെയ്യുക, അതാണ് ഏറ്റവും സന്തോഷമായിട്ട് കിട്ടുന്നത്. ഫാമിലിയുടെ എൻജോയ് ചെയ്യുക, അതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ എൻജോയ്. ഇപ്പം ഞാനിപ്പം കോട്ടയാണ്, ഇപ്പം ഇവിടെ വന്നിട്ട്. അപ്പം എന്നെ സംബന്ധിച്ചും ഏറ്റവും വലിയ സന്തോഷം കുടുംബത്തിരിക്കുക എന്നുള്ളതാണ്. സന്തോഷം എന്ന് പറയാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആഗ്രഹമുള്ള അല്ലെങ്കിൽ നമുക്ക് നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങൾ നടക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള സന്തോഷം. പിന്നെ ഇഷ്ടമുള്ള ഫുഡ് കിട്ടുക, അല്ലെങ്കിൽ നമ്മൾക്ക് മെയിനായിട്ട് നമ്മൾക്ക് നല്ല രീതിക്ക് കാര്യങ്ങൾ നടക്കുന്നതിനാണ് സന്തോഷം എന്ന് പറയുന്നത്. പിന്നെ മറ്റുള്ളവർക്ക് നല്ലതായിട്ട് തോന്നുന്ന കാര്യങ്ങളും നമ്മളിൽ സന്തോഷം ഉണ്ടാക്കാറുണ്ട്. ഫ്രണ്ട്സിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യുമ്പോഴും പിന്നെ പാരൻസിനെ ഹാപ്പി ആക്കുമ്പോഴും. ഇപ്പോഴത്തെ രീതിയിൽ ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുക എന്നുള്ളതാണ്, അതാണ് ഏറ്റവും സന്തോഷമല്ലോ. അതെ, എന്നെ സംബന്ധിച്ചതാണ് യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ആഗ്രഹിച്ച സ്ഥലങ്ങളിൽ പോകാൻ പറ്റുക, ഇതുപോലെ ഫ്രണ്ട്സുകളെ കൂടെ നമ്മൾ, കാരണം ഇവിടെ പലരും ഈ IFFK മാത്രം കണ്ടുമുട്ടുന്നവരാണ്. അപ്പോൾ അവരൊക്കെ എല്ലാ വർഷവും വീണ്ടും വന്ന് കാണുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമാണ്. മനസ്സമാധാനമായിട്ട് രാത്രി കിടന്നുറങ്ങാൻ പറ്റിക്കഴിഞ്ഞാൽ അത്രയും വലിയ സന്തോഷം, അതാണ് ലൈഫിൽ ഏറ്റവും വലിയ സന്തോഷം. അതിന് ഒതുങ്ങുന്ന എന്ത് കാര്യങ്ങൾ ചെയ്താലും സന്തോഷമാണ്. യാത്രയാണ്, കൂട്ടുകാരാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം.